മാതാജിയാ. മാതാജി എന്റെ കസിൻ ആണ്. അപ്പൊ അവരുടെയും ക്ലാസ് പോകും അത്രയും ദിവസത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. श्री श्री ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 17ാമത്തെ ദിവസത്തിലേക്ക് വന്നു നമ്മള്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം മാതാജി. അപ്പൊ ഇന്നലെ നമ്മള് 16ാം അധ്യായം ദൈവ ആസുര വിഭാഗങ്ങൾ കണ്ടു. അപ്പൊ ശാസ്ത്രപാലനം നടത്തുന്ന കൂട്ടരും അതല്ല ശാസ്ത്രോക്തമായി ജീവിക്കാത്തവരെയും എങ്ങനെയാണ് എന്ന് കണ്ടു നമ്മള്. ആസുര സ്വഭാവമുള്ളവര് ധർമ്മശാസ്ത്ര നിബന്ധനകളൊന്നും അനുസരിക്കാതെ ജീവിക്കും അല്ലെ. അവര് നീച ജന്മങ്ങളിലേക്കും ഭൗതിക ബന്ധനത്തിലേക്കുമാണ് പതിക്കുന്നത്. ദൈവിക ഗുണങ്ങളുള്ളവരും ധർമ്മശാസ്ത്രങ്ങൾക്ക് വഴങ്ങി നിയന്ത്രിത ജീവിതം നയിക്കുന്നവരും ആധ്യാത്മിക പുരോഗതി നേടും, പരിപൂർണതയിലെത്തും. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകദ്വാരങ്ങളായിട്ടുള്ള ആ കാമം, ക്രോധം, ലോഭം ഇവയെ ബുദ്ധിയുള്ളവർ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ അധ്യായം നമ്മള് എന്താ കാണണേ? ഈ അധ്യായത്തില് ഹരേ കൃഷ്ണ കൃഷ്ണ ഈ അധ്യായത്തില് ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതുമായ 3 തരം വിശ്വാസങ്ങള്, ശ്രദ്ധ 3 തരം ഉണ്ട്. അതുപോലെ തന്നെ ആഹാരത്തിന്റെ കാര്യത്തില് 3 തരം, യജ്ഞം, ദാനം, തപസ് ഇവയൊക്കെ 3 തരത്തിലുണ്ട്. അതാണ് നമ്മൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. ഇപ്പൊ രജ തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമായ വിശ്വാസമുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങള് നശ്വര ഫലങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. സാത്വികമായിട്ട് ധർമ്മശാസ്ത്രങ്ങളെ അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങള് ഹൃദയശുദ്ധിക്ക് കാരണമാവുകയും ചെയ്യും, കൃഷ്ണനുള്ള ഭക്തി വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. എന്താണ് 3 ഗുണങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടാണ് ജീവാത്മാക്കളെ ഈ ഭൂമിയിൽ വർത്തിക്കുന്നത്. അതിനനുസരിച്ച് ഓരോരോ വിശ്വാസങ്ങൾ ആർജിച്ചിട്ടുണ്ടാവും ഓരോ വ്യക്തികളും. അതനുസരിച്ചാണ് അവരുടെ എല്ലാ രീതികളും ആ ഗുണത്തിന്റെ ഒക്കെ പ്രഭാവത്താലാണ് ഉണ്ടാവുക. ഏത് തരം ശ്രദ്ധയിലൂടെ ഭഗവാനിലേക്ക് എത്താം എന്നിവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ജീവിതം പരമപ്രാപ്തിയിലേക്ക് എത്തണമെങ്കിൽ സത്യദർശികളുടെ വാക്കായിട്ടുള്ള ശാസ്ത്രത്തിനെ പ്രമാണമാക്കണം അല്ലെ. സത്യദർശികള് നമ്മുടെ ഋഷീശ്വരന്മാര് ജ്ഞാനം തന്നിട്ടുണ്ട് നമുക്ക്. അതിനനുസരിച്ച് നമ്മള് ജീവിക്കണം. ഈ ജ്ഞാനമൊക്കെ ആർജിക്കാനും അനുസരിക്കാനും എല്ലാവർക്കും സാധിക്കില്ല. അത്തരക്കാരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സാത്വികമായിട്ടുള്ള ശ്രദ്ധ കൊണ്ട് മാത്രമാണ് നമുക്ക് ഉന്നതി കൈവരിക്കാൻ സാധിക്കുള്ളൂ. അതിനെന്താ സഹായിക്കണത്? നമ്മളെ ശാസ്ത്രജ്ഞാനം. അതിനാ നമ്മൾ ഭഗവത്ഗീത ഒക്കെ പഠിക്കണത് അല്ലെ. ശ്രദ്ധ ഉണ്ടെങ്കിൽ ഈശ്വര വിശ്വാസിക്ക് എല്ലാം ഭഗവാനാണ് എന്ന് അനുഭവപ്പെടും. ഈ പ്രപഞ്ചമാകെ നമ്മൾ കണ്ടു അല്ലെ. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്വിശി സൂര്യയോ. ആ വെള്ളത്തിന്റെ രുചി ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം അത് ഭഗവാനാണ്. അങ്ങനെ ഓരോന്നും ഭഗവാനായി കണ്ടുകൊണ്ട് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും അല്ലെ.
അപ്പോ ഭഗവാന് സമർപ്പിതരായിട്ടുള്ള വ്യക്തിക്ക് എപ്പോഴും ഭഗവത് സംരക്ഷണം ഉണ്ടാവുകയും ചെയ്യും. ഒരു കഥ പറയട്ടെ. പൂന്താനം നമുക്കറിയാലേ, ഗുരുവായൂരപ്പന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള പൂന്താനം നമ്പൂതിരി എല്ലാ മാസവും ഗുരുവായൂര് തൊഴാൻ ചെല്ലും. കുറേ ദൂരം നടക്കണം. അന്ന് കാലത്തൊന്നും അത്ര വാഹന സൗകര്യം പോരാ. അപ്പൊ പൂന്താനം ഇല്ലത്ത് നിന്ന് ഇങ്ങനെ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ പുറപ്പെടുകയാണ്. വൈകിട്ടാ പുറപ്പെടുന്നത്. നാളെ വെളുപ്പിനെ വാകച്ചാർത്ത് തൊഴണം. കയ്യിലൊരു വിളക്കും ഓലക്കുടയും മാത്രമേ ഉള്ളൂ. കുറെ നടക്കാനുണ്ട് അല്ലേ. അപ്പൊ കുറെ എത്തിയപ്പോ രാത്രിയായി. കുറച്ച് കള്ളന്മാര് മുന്നിലേക്ക് വന്നു. വിളക്ക് തട്ടിക്കളഞ്ഞു, കുടയോ വലിച്ചെറിഞ്ഞു. കയ്യിലുള്ളത് താ എന്നാവശ്യപ്പെട്ടു. ഭയന്നു വിറച്ചു പൂന്താനം. ഗുരുവായൂരപ്പാ എന്ന് ഉറക്കെ വിളിച്ചു. ഒരു കള്ളൻ പരിഹാസത്തില് വിളി കേട്ടു. കുറച്ചു നിമിഷത്തിനുള്ളിൽ തന്നെ കോഴിക്കോട് സാമൂതിരിയുടെ മന്ത്രി മങ്ങാട്ടച്ചൻ കുതിരപ്പുറത്ത് അവിടെ എത്താണ്. കൊള്ളക്കാരോട് എതിരിട്ട് ഓടിച്ചു. അങ്ങനെ കുറെ സമയം പൂന്താനം ഇതൊക്കെ നോക്കി വിറങ്ങലിച്ച് അങ്ങ് നിന്നുപോയി. മങ്ങാട്ടച്ചൻ തട്ടി വിളിച്ചു. പേടിക്കണ്ട, ഇനി യാത്ര തുടർന്നോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും കുറച്ചു ദൂരം ഒരുമിച്ച് നടന്നു. ഇനി ഭയപ്പെടാതെ പോയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ മങ്ങാട്ടച്ചൻ തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോ ആ സമയം പൂന്താനം പറഞ്ഞു, അങ്ങ് തക്ക സമയത്ത് വന്ന് എന്നെ രക്ഷിച്ചു. അങ്ങേക്ക് തരാനോ ഇപ്പൊ എന്റെ കയ്യിൽ ഒന്നും ഇല്ലല്ലോ. അപ്പോ കയ്യിൽ കിടന്ന ഒരു പഴയ മോതിരം ഓർമ്മ വന്നു. അതെടുത്ത് കൊടുത്തു. അത് സ്വീകരിക്കണം, എന്റെ ഒരു സന്തോഷമാണ് എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അങ്ങനെ അദ്ദേഹം അത് വാങ്ങിപ്പോയി. അങ്ങനെ നടന്നു. വെളുപ്പാൻ കാലം പൂന്താനം ക്ഷേത്രത്തിലെത്തി കുളിച്ച് നിർമ്മാല്യം തൊഴാൻ ആളുകളുടെ ഇടയിൽ ഒക്കെ വന്ന് നിൽപ്പായി. അങ്ങനെ ഭഗവാനെ ഇങ്ങനെ കാണാണ് അല്ലേ. എല്ലാവരും അന്ന് ഇത്ര തിരക്കൊന്നുമില്ല. അങ്ങനെ നട തുറന്നു. ബാലഗോപാലന്റെ രൂപം ഇങ്ങനെ കാണുകയാണ്. മന്ദഹാസം പൊഴിക്കുന്ന ആ മുഖം, രത്ന കിരീടം, മാറില് വനമാല, കയ്യിലോ പൊന്നോടക്കുഴല്, മഞ്ഞപ്പട്ട അരയിലുണ്ട്. ആ ബാലമുകുന്ദനെ കണ്ടിട്ട് എല്ലാവരും വണങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ മേശാന്തി തലേന്നത്തെയൊക്കെ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റിയാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ച് ഭദ്രായിട്ട് വെച്ചു. മഞ്ഞപ്പട്ട് മാറ്റി, പിന്നെ ചന്ദനം ചേർത്ത് കുറെയൊക്കെ ഇങ്ങനെ മാറ്റി. പെട്ടെന്ന് പൂജാരി ശ്രീകോവിലിന്റെ പുറത്ത് വന്ന് ചോദിക്കുകയാണ്, പൂന്താനം നമ്പൂതിരി ഇവിടെ ഉണ്ടോ എന്ന്. പൂന്താനം അത്ഭുതപ്പെട്ടു. അങ്ങനെ മുന്നിലെത്തി. ഒരു മോതിരോ അല്പം ചന്ദനോ പൂന്താനത്തിന് കൊടുത്തു. പറയാണ്, രാത്രി എനിക്കൊരു സ്വപ്ന ദർശനം. വിഗ്രഹത്തിൽ ഒരു മോതിരമുണ്ട്, അത് പൂന്താനത്തിന് നൽകണം. അപ്പോ സ്വപ്നമല്ലേ എന്ന് ഞാൻ കരുതി. എന്നാൽ ഇപ്പോ വിഗ്രഹത്തിൽ ഒരു മോതിരം കാണാനുണ്ട്. അപ്പൊ പൂന്താനം ഓർത്തു, രാത്രി മങ്ങാട്ടച്ഛനായി വന്നത് മറ്റാരുമല്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിത തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ചോദിക്കുകയാണ് അർജുനൻ. ഈ ശാസ്ത്രവിധികള് പിന്തുടരാതെ സ്വന്തം ഇഷ്ടം, സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താ ആയിരിക്കും? സത്വരജസ്തമോ ഗുണങ്ങളില് അവര് ഏതാണ് അവരില് പ്രകടമായിട്ട് കാണുന്നത് എന്ന് ചോദിക്കുകയാണ്. ശാസ്ത്രം പ്രമാണമാക്കാതെ സ്വന്തം രീതിയിലുള്ള ആരാധന നടത്തുന്നവര് ഏതു ഗുണത്തിൽ പെടും? അതാണ് അർജുനൻ ചോദിക്കുന്നത്. ഈ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ 23-ാമത്തെ ശ്ലോകം കണ്ടു. യശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരത ന സിദ്ധിം മവാപ്നോതി ന സുഖം ന പരാം ഗതിം എന്ന്. ശാസ്ത്രവിധി അനുസരിക്കാതെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് സുഖമോ പരമപദ പ്രാപ്തിയോ ഒന്നും ലഭ്യമാവില്ല എന്ന് നമ്മൾ കണ്ടതാണ് അല്ലെ 16-ാം അധ്യായത്തില്. അപ്പോ വേദപ്രമാണങ്ങളെ പിന്തുടരുന്നവര് ദൈവീ സമ്പത്തുള്ളവരാണ്, അല്ലാത്തവര് ആസുരീ സമ്പത്തുള്ളവരാണ് എന്നൊക്കെ ആ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഹരേ കൃഷ്ണ. അതാണ് ചോദ്യം. 3-ാമത്തെ ശ്ലോകം. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സയേവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ,
ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. എങ്ങനെയാണ് നമുക്ക് ഓരോ വിശ്വാസം ഉണ്ടാവണേ? മാതാപിതാക്കളല്ലേ കുട്ടികളെ മോൾഡ് ചെയ്യുന്നത്. അത് മാത്രല്ല, നമ്മളുടെ ഈ അനേക ജന്മ കർമ്മ വാസനകള് നമ്മുടെ സ്വഭാവ രൂപീകരണം നടത്തും. അതിന് അനുസൃതമായിട്ട് നമ്മുടെ വിശ്വാസത്തിന് വ്യത്യസ്തതയുണ്ടായിരിക്കും ഓരോരുത്തർക്കും. അങ്ങനെയാണ് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. പിന്നെ പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം ഇതിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട് വിശ്വാസത്തിനെ. അങ്ങനെ ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവര് എന്ന് പറയും. ശാസ്ത്രോക്ത നിയമങ്ങളും നിബന്ധനകളും അറിഞ്ഞിട്ടും അലസത മൂലം അവയെ അനുസരിക്കാതിരിക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണത്താലെയാണ്. ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ത്രിഗുണ സംസർഗം അനുസരിച്ച് നമ്മളുടെ മനോഭാവം വിവിധ രീതിയിൽ ആയിരിക്കും. അപ്പോ ആധ്യാത്മിക ആചാര്യനെ ആശ്രയിച്ചിട്ട് നമുക്ക് ഉന്നത നിലയിൽ എത്താനും സാധിക്കും. ഒരാളുടെ ആർജിത സ്വഭാവത്തെ ആശ്രയിച്ചിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടാവും. അത് സാത്വികമാവാം, രാജസമാവാം, താമസമാവാം. ഓരോ ജീവനും മൗലികമായിട്ട് ഭഗവാന്റെ തന്നെ വിഭിന്ന അംശങ്ങളാണ് എന്ന് 15-ാം അധ്യായത്തിൽ പറഞ്ഞു അല്ലെ. 7-ാമത്തെ ശ്ലോകം മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് പറഞ്ഞു. അതിനാൽ വ്യക്തി മൗലികമായിട്ട് പ്രകൃതി ഗുണങ്ങൾക്ക് അധീനരാണ്. ഇപ്പോ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം മറന്നിട്ട് നമ്മള് ഭൗതിക പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ് ഗുണാധീനരായി തീരുന്നത്. ഇപ്പൊ ഭഗവാനെ ശരണാഗതി ചെയ്താൽ നമുക്ക് ഗുണാതീതരാവാം എന്ന് നമ്മൾ മുമ്പും പഠിച്ചു അല്ലെ. നമ്മള് അങ്ങനെയാണ് ഇവിടെ ഓരോരുത്തരുടെയും വിശ്വാസം രൂപപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. 4-ാമത്തെ ശ്ലോകം യേ ജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗുണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വാഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ശ്രദ്ധ അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനിലുള്ള ശ്രദ്ധ, ഭഗവാന്റെ വാക്കുകളിലുള്ള ശ്രദ്ധ അല്ലെ വിശ്വാസം എന്ന് പറഞ്ഞ. അപ്പൊ എന്താ ഇവിടെ പറയണേ? സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കുക? ദേവന്മാരെയാണ് ആരാധിക്കുക. രാജസ സ്വഭാവികള് അസുര വർഗത്തിലുള്ളവരെയാണ് അത്ര ആരാധിക്കുക. തമോ ഗുണപ്രധാനികളായവര് ഭൂതപ്രേതങ്ങളെയൊക്കെ ആരാധിക്കും എന്നാ പറയണേ. ഇപ്പൊ ഭൂതപ്രേതങ്ങൾ എന്ന് പറഞ്ഞാലോ ഈ എന്താ പറയാ ദുർമരണം ഒക്കെ സംഭവിക്കുന്ന അങ്ങനെയുള്ള ആത്മാക്കൾക്ക് വേറൊരു ശരീരം ലഭിക്കാൻ താമസം വരും, കാലതാമസം. അവരുടെ ആ പ്രിസ്ക്രൈബ്ഡ് ടൈം ഇവിടെ കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പേ അവര് ആത്മഹത്യ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പിന്നീട് ഒരു ശരീരം ലഭിക്കാൻ അവർക്ക് താമസം ഉണ്ടാവും. അപ്പൊ അവര് വല്ല വൃക്ഷങ്ങളിലോ ഒക്കെ ഇങ്ങനെ ഉണ്ടാവൂത്രേ. അങ്ങനെ ആ പ്രേതബാധയുള്ള വൃക്ഷമൊക്കെ അറിഞ്ഞിട്ട് ഈ തമോ ഗുണികളായിട്ടുള്ളവര് അവിടെ ആരാധനയൊക്കെ നടത്തും എന്നാ പറയണേ. അപ്പൊ തമോ ഗുണപ്രദ ഓരോരുത്തരുടെ വിശ്വാസമാണ് പറയണേ. 5ഉം 6ഉം ശ്ലോകത്തിന്റെ അർത്ഥാണ് കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. നമുക്കറിയാം ഹിരണ്യകശിപു എത്രയോ 60,000 വർഷം തപസ്യ ചെയ്തു. ആളുടെ മാംസമൊക്കെ ഇങ്ങനെ പിപ്പിലാദികൾ ഭക്ഷിച്ചു കഴിയാൻ തുടങ്ങി അല്ലെ. ചിതലുറുമ്പുകള് ആ മാംസമൊക്കെ ഭക്ഷിച്ച് തീരാറായി. അത്രയും കാലം കഠിന തപസ്. ഇപ്പൊ നമ്മുടെ ഈ സ്വശരീരം അത് ഒരു ക്ഷേത്രമാണ് അല്ലെ. ക്ഷേത്രജ്ഞന് ഇരിക്കാനുള്ള ക്ഷേത്രം, അതിനെ നമ്മൾ അങ്ങനെ ക്ലേശിപ്പിക്കരുത് അല്ലെ. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് കണ്ടോ, കഠിനമായിട്ടുള്ള ഓരോ മെഡിറ്റേഷൻ ആണ് ഇതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തലയൊക്കെ മണ്ണിൽ കുഴിച്ചു വെച്ചിട്ടൊക്കെയുള്ള മെഡിറ്റേഷൻ ചെയ്യാണ്. ഇതൊക്കെ ആസുരി വർഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വിശ്വാസപ്രകാരം അവർ ചെയ്യുന്നതാണ്. 7-ാമത്തെ ശ്ലോകം ആണ് ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തഥാദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും.
യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഒരു മനുഷ്യരിലെ ആഹാരത്തിന് പോലും ഇഷ്ടം അനിഷ്ടമൊക്കെയുള്ള രീതിയുണ്ട്. ചില പേർക്ക് സാത്വിക ആഹാരമാവും ഇഷ്ടം, ചില പേർക്ക് താമസിക ആഹാരങ്ങളായിരിക്കും ഇഷ്ടം. അതുപോലെ ആഹാരത്തിന്റെ കാര്യത്തിൽ 3 കാറ്റഗറി ഉണ്ട്. അതേപോലെ യജ്ഞങ്ങള്, തപസ്, ദാനം ഇവയുടെ കാര്യത്തിലുമുണ്ട് ഈ 3 വിഭാഗം. അത് ഞാൻ പറഞ്ഞു തരാം. ഈ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളൂ എന്നാണ് ഭഗവാൻ പറയണത്. അപ്പോ അപക്വ ബുദ്ധികളാണ് അല്ലെ ഈ ആസുരികൾ എന്ന് പറയണത്. സാധാരണ മനസ്ഥിതി ഉള്ളവര് വൈദിക ആജ്ഞകളെയൊക്കെ അനുസരിക്കുക ചെയ്യുക. ആസുര സ്വഭാവികള് ഒന്നും അനുസരിക്കില്ല, അധപ്പതനാണ്. ചെയ്യരുതാത്തതൊക്കെ അവര് ചെയ്യും അല്ലെ. അപ്പോ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഭക്ഷണത്തിന്റെ കാര്യത്തിലും യജ്ഞം, ദാനം, തപസ് എന്നിവയിലുമെല്ലാം വ്യത്യാസം ഉണ്ടാവും. സത്വരജ തമോ ഗുണങ്ങളിലുള്ള പ്രത്യേകതകൾ എന്താണെന്ന് നമുക്കിപ്പോ മനസ്സിലാക്കാം. ഹരികൃഷ്ണ. അപ്പോ 8ാമത്തെ ശ്ലോകം. ആയുസത്വബലാരോഗ്യ സുഖ പ്രീതി വിവർധന രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇപ്പോ സാത്വികര് അവർക്ക് എങ്ങനത്തെ ഫുഡാ ഇഷ്ടം? അവർക്ക് ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് അങ്ങനെയൊക്കെ ഉള്ളതാവും അല്ലെ അവർ കഴിക്കാൻ ഇഷ്ടപ്പെടുക. അത് ദീർഘായുസ്സും നമ്മുടെ നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും നമുക്ക് ബലം നൽകുന്നത് എന്ന് വെച്ചാൽ ആത്മബലം പോലും നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തും, രസവത്തായിരിക്കും, പ്രീതികരമായിരിക്കും. സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് ഫാറ്റ് ആയിട്ടുള്ളത്, നെയ്യൊക്കെ അതിൽ പെടും. ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇപ്പോ അവര് വെജിറ്റേറിയൻ ഫുഡ്. ഇപ്പോ നമ്മൾ ഇങ്ങനെ ഇപ്പൊ ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ ഇങ്ങനെയാ, ഉള്ളികളൊന്നും ഉപയോഗിക്കാതെ പരിശുദ്ധമായിട്ട് ആഹാരമൊക്കെ പാകം ചെയ്തിട്ട് അത് തുളസിയില വെച്ച് ഭഗവാന് അത് ഓഫർ ചെയ്യും, ഭഗവാനും സമർപ്പിക്കും. അതിനുശേഷം മാത്രമാണ് അവര് പ്രസാദമായിട്ട് കഴിക്കുള്ളൂ. ഇപ്പൊ നമ്മള് ഒരു ആഹാരം, ഇപ്പൊ അരി തന്നെ നമ്മളിപ്പോ കടയിൽ നിന്ന് വാങ്ങി, നമ്മളിപ്പോ കൃഷിക്കാരൊന്നും അല്ലായിരിക്കും, അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് അരി വാങ്ങും. ആ അരിയുടെ പിന്നില് എത്ര പേരുടെ പ്രവർത്തനം ഉണ്ട് അല്ലെ. കൃഷിക്കാരൻ അത് പാടത്ത് ഉൽപ്പാദിപ്പിച്ചു, അത് കഴിഞ്ഞ് അത് ഓരോ ഇടനിലക്കാരുടെ കയ്യിൽ നിന്ന് അല്ലെ, ഹോൾസെയിലറ്, റീറ്റെയിലറ്, ഷോപ്പ് അങ്ങനെ അങ്ങനെ വന്ന് നമ്മൾ 1 കിലോ അരി വാങ്ങി കൊണ്ടുവന്ന് അത് നമ്മൾ ചോറാക്കും. അപ്പോ അതിൽ എത്ര പേരുടെ പാപം അതിൽ അടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോ നമ്മള് അത് പരിശുദ്ധമായി തയ്യാറാക്കി ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുമ്പോൾ അതിലെ പാപമെല്ലാം മാറി അത് പ്രസാദമായിട്ട് മാറുകയാണ് ചെയ്യണത്. അങ്ങനെ വേണം നമ്മൾ ആഹാരം കഴിക്കാൻ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. സാത്വിക ആഹാരം, അതായത് സാത്വിക സ്വഭാവമുള്ളവര് അത്തരം ആഹാരങ്ങളാണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. 9ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി രജോ ഗുണികള് ഏത് തരം ഫുഡാണ് ഇഷ്ടപ്പെടണേ? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. സാത്വിക ആഹാരം ആരോഗ്യത്തിനും മനസ്സിനും നിലനിൽപ്പിനും എല്ലാം ശുദ്ധീകരിക്കുന്നതാണ്. എന്നാല് ഇങ്ങനെ രാജസ സ്വഭാവം ഉള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ അത് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുകയാണ് ചെയ്യുക എന്ന്. അതെങ്ങനത്തെ ഫുഡായിരിക്കും? ഒരുപാട് കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത എരിവ്, അല്ലെങ്കിൽ ഭയങ്കര ചൂട് ഒക്കെയുള്ള ആഹാര പദാർത്ഥങ്ങള്. രാജസ സ്വഭാവികൾക്ക് അങ്ങനത്തെ ഇഷ്ടം. കുറെ എരിവ് വേണം അല്ലെ, മുളക്, മസാല ഒക്കെ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള. അതുപോലെ ഈ പാനൊക്കെ ഉണ്ട് അല്ലെ, വെറ്റില അങ്ങനെ തീ കത്തണ പാനൊക്കെ ഉണ്ട് ഇപ്പൊ, അത് വായിൽ വെച്ചു കൊടുക്കും ആ പാനിന്റെ വിക്കണാള്. അതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അത് രാജസ സ്വഭാവികളുടെ ആഹാരമാണ്. ഇവിടെ രാജസ സ്വഭാവികൾ വേറെ ഓരോ കൺട്രിയിലൊക്കെ ഇങ്ങനെ ഒരു മുളകിന്റെ ഒക്കെ ഉത്സവം എന്നാ പറയാ.
അങ്ങനെ മുളക്, പിന്നെ ഇതാ ഇവിടെ ചില്ലി രാജ്മ ഒക്കെ, കുറെ മുളകൊക്കെ മസാലയൊക്കെ ഇട്ട ഭക്ഷണം, അതൊക്കെ രാജസ സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടും. അതൊക്കെ രോഗങ്ങളൊക്കെ വരാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇനി താമസ സ്വഭാവികളിൽ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഏതാണ്? 10ാമത്തെ ശ്ലോകം. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചെയ്യത് ഉച്ഛിഷ്ടമഭിജാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. 3 മണിക്കൂറിന് മുമ്പ് പാചകം ചെയ്തത് പഴകിയ ഭക്ഷണമായി. അപ്പൊ നമ്മൾ ഫ്രഷ് ആയ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. ഇന്നിപ്പോ കലികാലത്തിലെ ആർക്കും സമയമില്ല അല്ലേ? ആഴ്ചകളോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതെടുത്ത് ഉപയോഗിക്കുന്ന കാലം. അപ്പൊ അതൊന്നും നല്ലതല്ല. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിലും അതിൽ ധാരാളം ബാക്ടീരിയയും വൈറസും ഒക്കെ ഉണ്ടായിരിക്കും ആ ഫുഡില്. അപ്പോ സ്വാദ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ദുർഗന്ധം ഉണ്ടാവും, ചിലപ്പോൾ ഉച്ഛിഷ്ടം, അതുപോലെ തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാര് താമസ സ്വഭാവികൾ. ഇപ്പൊ കേക്കൊക്കെ ഫംഗസ് വന്നു അല്ലേ? കേക്കിലെ ഫംഗസ് വന്നു, പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ചീഞ്ഞു പോയത് ഒക്കെ നമ്മൾ കഴിക്കില്ല അല്ലെ? പക്ഷെ ചിലവർക്ക് അതൊക്കെ കഴിക്കാൻ പറ്റും. ഇനി സാത്വിക യജ്ഞത്തിനെ പറ്റിയിട്ടാണ് ഇനി ഇവിടെ പറയുന്നത്. 11ാമത്തെ ശ്ലോകം. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധി ദിഷ്ടോ യജ്യതേ യഷ്ടവ്യമേവേദി മനാ സമാധായ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം സാത്വിക യജ്ഞമാണ്. ഒരു കർത്തവ്യമായിട്ട് ആരാധന ചെയ്യുക, അത് യജ്ഞമാണ് അല്ലെ? അഗ്നിയിൽ നെയ്യ് ഇങ്ങനെ ഹോമിച്ചുകൊണ്ടിരിക്കൽ മാത്രല്ല യജ്ഞം. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക, മക്കളെ വളർത്തുക, ഇതൊക്കെയും യജ്ഞം തന്നെയാണ്, പ്രത്യേക ഉദ്ദേശം ഒന്നും ഇല്ലാതെ അല്ലെ? പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഭഗവാനെ വന്ദിക്കാനും പൂക്കളും ദ്രവ്യങ്ങളും അർപ്പിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോകണം, അല്ലാതെ ഒന്നും ചോദിക്കാനല്ല വേണ്ടത് അല്ലെ? ഫലോദ്ദേശം ഇല്ലാതെ ഫലമൊന്നും ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ഇതെന്റെ കർത്തവ്യം എന്ന രീതിയിൽ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞത്തിനെ സാത്വിക യജ്ഞം എന്ന് പറയും. അങ്ങനെ ചെയ്യുമ്പോ വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടിയ നമ്മുടെ ആ കൽമഷങ്ങള്, പൊടിപടലങ്ങളൊക്കെ നീങ്ങി ഹൃദയത്തിന് ശുദ്ധീകരിക്കാനും അല്ലെ, ഈ ജനന മരണ വൃത്തിയുടെ ഈ അഗ്നിയെ നശിപ്പിക്കാനും ഒക്കെ അത് കാരണവും. ഇപ്പോ നാമസങ്കീർത്തനം അതൊരു യജ്ഞമാണ് അല്ലെ? കൂടുതൽ കൂടുതൽ ജപിക്കുക, ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ ജപിക്കുക. അപ്പൊ അത് നമ്മളെ ശുദ്ധീകരിക്കാനും ആത്മീയ പുരോഗതിക്കും സഹായകമാവും. 12. അഭിസന്ധായതു ബലം ദംഭാർത്ഥമഭിജൈവയത് ഇജ്യതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ ഭാരതശ്രേഷ്ഠ. ഇപ്പൊ ഈ എന്തെങ്കിലും നമുക്ക് നേട്ടത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഗർവ് കാട്ടാൻ, ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാനോ ഒക്കെ അനുഷ്ഠിക്കണ യജ്ഞത്തിനെ രാജസ യജ്ഞം എന്നാണ് പറയുക. യജ്ഞം ആളുകള് ആരാധിച്ച് പറയാൻ വേണ്ടിയിട്ട് അല്ലെ? ആളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ. പിന്നെയോ 13ാമത്തെ ശ്ലോകം. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. വേദവിധി അനുസരിക്കാതെ ചെയ്യുന്ന യജ്ഞങ്ങള്, അല്ലെങ്കിൽ വേളയില് പ്രസാദ വിതരണം ഇല്ലാത്ത രീതിയില്, അതല്ലെങ്കിൽ മന്ത്രോച്ചാരണം ഇല്ലാതെ, അതല്ലെങ്കിൽ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, അങ്ങനെയൊക്കെ ചെയ്യുന്ന, വിശ്വാസമില്ലാതെ ആരോ പറഞ്ഞു അതുകൊണ്ട് ഞാനും ചെയ്യണു എന്നുള്ള പോലെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. ഇപ്പോ ദക്ഷിണ, പൂജാരി എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഹ്മണനാണ് അല്ലെ? ബ്രഹ്മത്തെ അറിയണത്, ഭഗവാനെ അറിയുന്ന ആള് അല്ലെ ബ്രാഹ്മണൻ. അങ്ങനെയുള്ള ബ്രാഹ്മണരെയൊക്കെ സഹായിക്കണം, അവർക്ക്
വേണ്ടുന്നതൊക്കെ കൊടുക്കാൻ ഒരു ഗൃഹസ്ഥന്റെ കടമയാണ്. അതൊക്കെ നമ്മൾ ശരിയായിട്ട് നിർവഹിക്കണം എന്നാണ്. അങ്ങനെയൊന്നും ഇല്ലാത്ത യജ്ഞം തമോ ഗുണത്തിൽപ്പെടുന്ന യജ്ഞമാണ്. 14 ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ശാരീരം തപ ഉച്യതേ. ഇപ്പൊ ശാരീരികമായ തപസ് എന്താണ്? തപസ് എന്ന് പറഞ്ഞാൽ 3 തരമുണ്ട്. BMW ആണ്, കാറല്ല, BMW ആണ്. അതെന്താ? ബോഡി, മൈൻഡ്, വേർഡ്, 3ലും തപസ്സുണ്ട്, നമുക്ക് ചെയ്യണം. BMW ഓർത്താ മതി. ഈ പരമപുരുഷനെ, അതെ, ഭഗവാനെ, അല്ലെങ്കിൽ ബ്രാഹ്മണരെ, ആധ്യാത്മിക ആചാര്യർ, അല്ലെങ്കിൽ മാതാപിതാക്കള്, മറ്റു പൂജനീയരായവര്, അങ്ങനെയുള്ളവരെയൊക്കെ ആരാധിക്കുക അല്ലെങ്കിൽ ശുശ്രൂഷിക്കുക. പിന്നെ ദേഹശുദ്ധി ഉണ്ടാവുക, ലാളിത്യം ഉണ്ടാവുക, ബ്രഹ്മചര്യം ഉണ്ടാവുക, അഹിംസ, ഇതൊക്കെ പാലിക്കണവരെ ശാരീരികമായി തപസ് ചെയ്യുന്നവര് എന്ന് പറയും. അപ്പോ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ ഗൃഹസ്ഥനായിരിക്കുമ്പോഴും വൈവാഹിക ബന്ധം ഒക്കെ അനുവദനീയമാണ്. മറ്റ് ഇതര ബന്ധങ്ങളാണ് പാടില്ലാത്തത്. അതിനെ ബ്രഹ്മചര്യം എന്ന് പറയും. അങ്ങനെ ബ്രഹ്മചര്യം പാലിക്കുക, അഹിംസ, ലാളിത്യം, ദേഹശുദ്ധി, പൂജനീയരായവരെ ഒക്കെ ആരാധിക്കുക തുടങ്ങിയതൊക്കെ ഇതൊക്കെ ശാരീരികമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു തപസ്സാണ്. അപ്പോൾ ബോഡി ആയി. ഇനി മൈൻഡ്, BMWയില് ഇനി മൈൻഡും വേർഡ്സും വേണം. അപ്പോൾ ഈ ജീവിതം പൂർണ്ണവും സഫലവുമാക്കുന്നതിന് 3 മാർഗങ്ങളാണ്. ശരീരം, വാക്ക്, മനസ്സ് ഇവയുടെയൊക്കെ ശുദ്ധി ഉണ്ടാവണം. പെരുമാറ്റത്തിലൊക്കെ ലാളിത്യം വേണം, ബ്രഹ്മചര്യം വേണം, ബാഹ്യ ആഭ്യന്തര ശുചിത്വം വേണം, മുതിർന്നവരെ ബഹുമാനം വേണം, അല്ലേ? അപ്പോഴാണ് നമുക്ക് സഫലമാവാൻ പറ്റുക, ജീവിതം പൂർണ്ണവും സഫലവുമാവുള്ളൂ. 15 അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. വാക്കുകൊണ്ടുള്ള തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യമായിരിക്കണം പറയണത്, പ്രയോജനകരായിരിക്കണം, അല്ലാണ്ട് വെറുതെ സംസാരിക്കല്ല അല്ല. കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്ത തരത്തിൽ സംസാരിക്കണം, ഹിതകരമായിട്ട് സംഭാഷണം വേണം. പിന്നെയോ പതിവായിട്ട് മന്ത്രോച്ചാരണം വേണം, അല്ലെ? നമ്മളിപ്പം നാമം ജപിക്കുന്നുണ്ട്, അല്ലെ? അങ്ങനെ അതെല്ലാം അടങ്ങുന്നത് വാങ്മയമായ തപസ്. അപ്പൊ ശാരീരിക തപസ് പറഞ്ഞു, വാക്കിന്റെ തപസ് പറഞ്ഞു, ഇനി മൈൻഡിന്റെ പറയണം, അല്ലെ? അപ്പോൾ BMW ആവുള്ളൂ. 16 മനപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. എന്താണ്? സംതൃപ്തി ഉണ്ടാവണം, സൗമ്യത ഉണ്ടാവണം, അല്ലെ? അപ്പൊ ഇതിൽ പറഞ്ഞു, വാക്കിൻ്റെയിൽ പറഞ്ഞു, മറ്റുള്ളവർക്ക് വ്യാകുലത ഉണ്ടാക്കുന്ന തരത്തിൽ സംസാരിക്കരുത്, നിരർത്ഥകമായിട്ട് സംസാരിക്കരുത്. ആധ്യാത്മിക വൃത്തങ്ങളില് ആ സംഭാഷണ വിഷയം വേദഗ്രന്ഥങ്ങളെയൊക്കെ മുൻനിർത്തിയാവണം. താൻ പറയുന്നതിന് ഉപോദ്ബലകമായിട്ട് വൈദിക പ്രമാണങ്ങളിൽ നിന്ന് ഉദ്ധരിക്കാനൊക്കെ സാധിക്കണം. അങ്ങനെ പറഞ്ഞു. ഇനി എന്താണ് മാനസികമായത് നോക്കുമ്പോഴോ, മനസ്സിന്റെ തപസ് എന്ന് പറഞ്ഞാൽ സന്തോഷവാനായിരിക്കുക, സൗമ്യവാനായിരിക്കുക, കൂളായിട്ടിരിക്കുക, അങ്ങനെ. പിന്നെ സ്വഭാവശുദ്ധി ഉണ്ടാവുക, അല്ലെ? ഇന്ദ്രിയ ഭോഗങ്ങളിൽ നിന്നൊക്കെ വിരക്തി ഉണ്ടാവുക, അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി എപ്പോഴും ചിന്തിക്കുക, അങ്ങനെ മനസ്സിനെ പ്രേരിപ്പിക്കുക. പിന്നെ നമ്മള് സ്വാധ്യായമൊക്കെ ചെയ്യുക, അല്ലെ? പുരാണ ഇതിഹാസങ്ങളിൽ നിന്നൊക്കെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ജ്ഞാനം ഉൾക്കൊണ്ട് പരിശുദ്ധി നേടുക. അതൊക്കെയാണ് ഒരു മനസ്സുകൊണ്ടുള്ള തപസ് എന്ന് പറയണത്. അപ്പൊ ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്, അല്ലെ? ഇവിടെ കാണിച്ചത് എന്താണ്? കന്യകമാര് അളകനന്ദ നദിയില് സ്നാനം ചെയ്യുക, ഒറ്റ വസ്ത്രം ആയിട്ട്, ഏകവസ്ത്രം എടുത്തുകൊണ്ട് അവര് ഇങ്ങനെ സ്നാനം ചെയ്യാണ്. ആ സമയത്ത് ശുഗദേവൻ, ഇവിടെ ഇതാ കാണിക്കുന്നു, ശുഗദേവൻ അതിലെ പോകുകയാണ്. പോകുമ്പോൾ അവര് വസ്ത്രമൊന്നും എടുത്ത് ധരിച്ചില്ല. എന്നാ പിന്നാലെ വ്യാസദേവര് വരുന്നുണ്ട്, പുത്ര പുത്ര എന്ന് വിളിച്ചിട്ട്. അപ്പോ വ്യാസദേവരെ കണ്ടപ്പോൾ അവരെല്ലാം വസ്ത്രം എടുത്തു കൊടുത്തു. എന്താ കാരണം?
ശുഗത് ബ്രഹ്മർഷിക്ക് എല്ലാ ജീവാത്മാക്കളെയും ഒരേപോലെയാ കാണണേ. ആണ് പെണ്ണ് ഭേദമൊന്നുമില്ല. എന്നാല് വ്യാസദേവര് അദ്ദേഹം ഗൃഹസ്ഥനാണ്. അതുകൊണ്ടാ ശുഗദേവൻ ആരിലും വ്യത്യാസം ഒന്നും കാണണില്ല അല്ലേ. ഇപ്പോ ശുഗബ്രഹ്മർഷിയുടെ ജനനം നമുക്കൊന്ന് നോക്കാം. രാധാറാണിക്ക് ഗോലോക വൃന്ദാവനത്തില് രാധാറാണിക്കും കൃഷ്ണനും ഓരോ തത്തകളുണ്ട്. രാധാറാണിയുടെ തത്ത ശാരി, കൃഷ്ണന്റെ തത്ത ശുഗം. അങ്ങനെ വൃന്ദാവനത്തിലെ ഏറ്റവും നല്ല ഉദ്യാനം കൃഷ്ണനും രാധയ്ക്കും കളിയാടാനായിട്ട് ഇന്ന് ഏതാണ് ഉത്തമമായത് എന്ന് ഇവരാണ് സെർച്ച് ചെയ്തിട്ട് നോക്കി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറയുമ്പോ സഖിമാര് ചെന്ന് അവിടെ ചെന്ന് നികുഞ്ചമൊക്കെ ഉണ്ടാക്കും, അലങ്കരിക്കും. അങ്ങനെയാണ് എല്ലാ ദിവസവും അവിടെ നിത്യലീലകൾ നടക്കുന്നത്. അപ്പോഴ് രാധാറാണി ഈ ശുഗത്തിനെ അനുഗ്രഹിച്ചു. നീ ഭാഗവതം എവിടെ പറയുന്നതും നിനക്ക് കേൾക്കാൻ സാധിക്കട്ടെ എന്ന്. അങ്ങനെ രാധാകൃഷ്ണന്മാര് ഭൂമിയിൽ വന്ന വേളയില് ഈ ശുഗം തത്തകളും വന്നു. അങ്ങനെ എവിടെ ഭാഗവതം കേൾക്കാൻ സാധിക്കുക എന്ന് നോക്കിയിട്ട് ശുഗൻ ഭൂമിയിൽ എവിടെയൊക്കെ തെരഞ്ഞു. അപ്പോഴാ കൈലാസത്തില് ശിവൻ പാർവതി ദേവിക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് കണ്ടിട്ട് അടുത്തു ചെന്നിരുന്നു. അപ്പൊ പരമശിവൻ കഥ പറയുമ്പോൾ പാർവതി ദേവി മൂളും ഇടയ്ക്ക്. അപ്പൊ കുറെ കഴിഞ്ഞ് പാർവതി ദേവി ഉറങ്ങിപ്പോയി. അപ്പൊ അതറിഞ്ഞിട്ട് ഇനി പരമശിവൻ കഥ നിർത്തിപ്പോയാലോ എന്ന് കരുതിയിട്ട് ശുഗൻ അതേപോലെ മൂളാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോ ശിവന് മനസ്സിലായി പാർവതി ദേവി അല്ല മൂളുന്നത്. ഉടനെ അവിടുന്ന് എഴുന്നേറ്റ് തത്തയെ കൊല്ലാൻ വേണ്ടി പിറകെ ഓടി. തത്ത പറന്ന് ബദ്രീനാഥിലെത്തി. അവിടെ വ്യാസദേവനും ധർമ്മപത്നിയായിട്ടുള്ള വാടികയ്ക്ക് ഭാഗവതം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അത് കേട്ടിട്ട് അത്ഭുതത്തോടുകൂടി വായ കുറച്ച് തുറന്നു വെച്ചിട്ട് ഇരിക്കണ ദേവി, ആ ദേവിയുടെ വായിലേക്ക് ഈ ശുഗം കയറി അങ്ങനെ വയറ്റിലെത്തി. അങ്ങനെ ശിവനെ അന്വേഷിച്ചു വന്നപ്പോള് വ്യാസദേവര് പറഞ്ഞു, ഭാഗവതം പറയുന്നവർക്ക് കോപം പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചുപോയി. ശുഗൻ പിന്നെ 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ കിടന്നു. എന്താ കാരണം? ഈ കർമ്മഭൂമിയായിട്ടുള്ള ഈ ഭൂമിയില് മായ പിടികൂടും, അതിനാല ഞാൻ പുറത്തു വരില്ല എന്ന്. പിന്നെ സാക്ഷാൽ വിഷ്ണു തന്നെ വന്ന് പറഞ്ഞു, മായ പിടികൂടില്ല, വന്നോളൂ. അങ്ങനെയാണ് 16 വയസ്സുള്ള കുട്ടിയായിട്ടാണ് ജനിക്കുന്നത്. ആത്മജ്ഞാനിയാണ്. എല്ലാ ഭാഗവതം 16 വർഷമല്ലേ വ്യാസ മഹർഷി അനേകം ശിഷ്യർക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഗർഭസ്ഥനായിട്ടുള്ള ആ ശ്രീശുഗൻ മനസ്സിലാക്കി. അങ്ങനെ ആത്മജ്ഞാനിയായിട്ടാണ് വന്നത്. അതാണ് ശുഗന്റെ 17. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷനു വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമെന്ന് പറയാം. BMW പറഞ്ഞു നമ്മള് അല്ലെ. 3 തരം വാങ്മയമായ തപസ്, ശാരീരിക തപസ്, മാനസിക തപസ്. അങ്ങനെ അത് 3ഉം വിശ്വാസത്തോടെ ചെയ്യണം. ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും ചെയ്യണം. ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിക്കണം. അങ്ങനെ ചെയ്താൽ അത് സാത്വികമായിട്ടുള്ള തപസ്സായി. ഇനിയോ അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് അല്ലെ. ശരീരം, വാക്ക്, മനസ്സ് ഇവയില് സാത്വികത വളർത്തുക, പരമപുരുഷന് വേണ്ടി കർമ്മം ചെയ്യുക അല്ലെ, ഭൗതിക നേട്ടം ആഗ്രഹിക്കാതിരിക്കുക, ആധ്യാത്മിക വിശ്വാസം ഉണ്ടാവണം. അപ്പൊ ആ കർമ്മങ്ങൾ എങ്ങനെയുള്ളതാണ് തപസ്? ഇപ്പൊ തീർത്ഥാടനം, ഇപ്പൊ വസന്തമാതാജി പോവാൻ പോണു അയോധ്യയിലേക്ക്, അതൊക്കെ സാത്വിക തപസ്സാ. പിന്നെ ഇവിടെ ഗംഗാ പരിക്രമ, അതുപോലെ ഇവിടെ ഗോവർദ്ധന പരിക്രമ, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ. ധാമങ്ങളിൽ പോവുക, തീർത്ഥാടനം, അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ. വൃന്ദാവന പരിക്രമ, ഗംഗാ പരിക്രമ, ഗോവർദ്ധന പരിക്രമ ഒക്കെ പാദം കൊണ്ടുള്ള സേവകളാ. അതൊക്കെ തപസ്സാ, സാത്വിക തപസ്സുകളാ അതൊക്കെ. 18. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ക്ഷണികവും അനിശ്ചിതവുമാണത്. ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെ, ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ടൊക്കെ ചെയ്യുന്ന തപസ് രാജസമാണ്. അതിന്റെ ഫലമൊക്കെ ക്ഷണികമാണ്, അനിശ്ചിതമാണ് എന്നാണ്. അപ്പോ മറ്റുള്ളവരെ ആകർഷിച്ചിട്ട്
ആദരവും സഹായവും ഒക്കെ നേടാനായിട്ട് ചിലവര് തപോവ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കും. അതിന്റെ ഫലങ്ങൾ ക്ഷണികമായിരിക്കും. രാജസ തപസ്സാണത്. 19 മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഹിരണ്യകശിപു മറ്റു ദേവന്മാരെയൊക്കെ ഉപദ്രവിക്കാൻ, അല്ലെ, കൊല്ലാനും മരണം ഇല്ലാതിരിക്കാനും അങ്ങനെയൊക്കെ തപസ് ചെയ്തു. അതൊക്കെ തമോ ഗുണത്തിൽപ്പെട്ട തപസ്സാണ്. സ്വയം പീഡനം അനുഭവിച്ചിട്ട് അന്യരെ പരിക്കേൽപ്പിക്കാനും നശിപ്പിക്കാനും ഉദ്ദേശിച്ച് ചെയ്യണ തപസ്സൊക്കെ തമോ ഗുണപ്രധാനാണ്. ഹിരണ്യകശിപു 1,00,000 വർഷം തപസ് ചെയ്ത് ശക്തി നേടി. പക്ഷേ ഭഗവാന് ഹിരണ്യകശിപുവിനെ വധിക്കാൻ 1 സെക്കൻഡ് വേണ്ടി വന്നില്ല, അല്ലെ? അപ്പോ അങ്ങനെ ആസുരീകമായിട്ടുള്ളവര് രാവണൻ ശിവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ശിവൻ തന്നെ ഹനുമാനായിട്ട് വന്ന് രാവണനെ നിഗ്രഹിക്കാൻ പ്രധാനിയായി, അല്ലേ? അപ്പൊ അനശ്വരതയ്ക്ക് വേണ്ടിയിട്ടാ ഈ അസുരന്മാരൊക്കെ ദേവന്മാരെ ഹിംസിക്കാനൊക്കെ വേണ്ടി കഠിന തപസ് അനുഷ്ഠിക്കും. അത് അന്യനെ നശിപ്പിക്കാനുള്ള തപസ് താമസ തപസ്സാണ്. ഇനി ദാനത്തിനെ പറ്റിയാ പറയണേ. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യമെന്ന ബോധത്തോടെയും പ്രതിഫല ഇച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ദാനം ചെയ്യുന്നതിന് വേണ്ട പാരമീറ്റേഴ്സ് ആണ് ഇന്നിവിടെ പറയുന്നത്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്കായിട്ട് നമ്മൾ ദാനം ചെയ്യണം. വൈദിക നിർദ്ദേശാനുസരണം ആത്മീയ ഉത്കർഷത്തിനുതകുന്ന ദാനങ്ങള് അത് സാത്വികമാണ് ദാനം എന്നാണ്. ഇപ്പോ ഇവിടെ നോക്കൂ, ഇസ്കോൺ ഡിവോട്ടി, അല്ലെ, ഭഗവാന് വേണ്ടിയിട്ട് ഓരോ സേവനങ്ങൾ ചെയ്യാണ്. ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ IIM-ല് IIT-ലൊക്കെ പഠിച്ചിറങ്ങിയ യുവാക്കളാണ്. അവർക്ക് എത്രയോ ലക്ഷത്തിന്റെ പാക്കേജുള്ള സാലറി ഒക്കെ കിട്ടുന്നതാ. അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് അവര് ഭഗവത് സേവന നിരതരായിട്ട് സന്യാസ ജീവിതത്തിലേക്ക് സ്വയം ഇറങ്ങിയേക്കുക. അവര് എല്ലാം അവരുടെ ജ്ഞാനവും അറിവും അവരുടെ ശരീരത്തിന്റെ ഊർജവും എല്ലാം ദാനം ചെയ്തുകൊണ്ടിരിക്കുക മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ സാത്വിക ദാനമാണ് എന്നാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ശ്രീകൃഷ്ണ ജന്മോത്സവമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ദാനത്തിന്റെ കാര്യം പറയുമ്പോ ഈ ഒരു ഉത്സവം, അല്ലെ? ശ്രീകൃഷ്ണൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചു. അപ്പോൾ അവതരിച്ചത് മധുരയില. പക്ഷെ അവിടെ അന്നേ ദിവസം തന്നെ ഇവിടെ ഗോകുലത്തിലേക്ക്, അമ്പാടിയിലേക്ക് കൊണ്ടുവരികയാണ്, അല്ലെ? അപ്പോഴ് നന്ദഗോപർക്കും യശോദയ്ക്കും അറിഞ്ഞുകൂടാ ഇത് നമ്മളുടെ കുട്ടിയല്ലാന്ന്. അവര് വിചാരിച്ചിട്ടുണ്ട് അവരൊരു സ്വന്തം കുട്ടിയാണെന്ന് തന്നെ. അങ്ങനെ ഉണ്ണി ഉണ്ടായി എന്ന് പറഞ്ഞ് സന്തോഷാധിക്യത്താല് ഗോപന്മാർക്കും ഗോപികമാർക്കും ഒക്കെ, അവരൊക്കെ ആണെങ്കിലോ സന്തോഷത്തോടെ പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുകയാണ്. എന്നിട്ട് അവരിവിടെ ആടിത്തിമിർക്കുകയാണ്. ഗോപികമാരൊക്കെ മഞ്ഞൾ വെള്ളം കലക്കിയിട്ട് അന്യോന്യം മുക്കി ഒഴിക്കുക. ഗോപന്മാരൊക്കെ വെണ്ണ അന്യോന്യം ദേഹത്ത് പൂശുക. അങ്ങനെ അവിടെ ആകെ ഒരു ഉത്സവം പ്രതീതി. നന്ദഗോപരാണെങ്കിലോ സന്തോഷം സഹിക്കവയ്യാതെ ധാരാളം പണവും സ്വർണവും വസ്ത്രങ്ങളും എല്ലാം എല്ലാവർക്കും വേണ്ടുവോളം ദാനം ചെയ്യുക. അങ്ങനെയുള്ള ഒരു ഉത്സവം ശ്രീകൃഷ്ണ ജന്മ ഉത്സവമാണ് ഇവിടെ കാണിച്ചത്. 21 യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുന ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഇപ്പോ ഫലം ഉദ്ദേശിച്ചിട്ട്, അല്ലെ, എന്തെങ്കിലും എനിക്ക് കിട്ടും, തിരിച്ചു കിട്ടും എന്ന് വിചാരിച്ചിട്ട് ചെയ്യണ ദാനം, പിന്നെ പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യണല്ലോ, എല്ലാരും ചെയ്യണ്ടേ, എന്നാ പിന്നെ ആയിക്കോട്ടെ അങ്ങനെ പറഞ്ഞ് ചെയ്യണ ദാനം രാജസമാണ്. ഇന്നിപ്പോ ട്രെൻഡാണ്, അല്ലെ? എന്തെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടുകാർക്ക് കൊടുക്കുക, അത് പിന്നെ ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക, അതൊക്കെ, അല്ലെ?
അതൊക്കെ ഇപ്പോ രാജസ ദാനത്തിലെ പെടുള്ളൂ. 22 ആദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. താമസ ഗുണത്തിൽപ്പെട്ട ദാനം ഏതാണ്? ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധ സ്ഥലത്തും അർഹതയില്ലാത്തവർക്കും നൽകപ്പെടുന്ന ദാനം. അവജ്ഞയോടെ ചെയ്യുന്ന, ആദരവില്ലാതെ. ലഹരിപാനത്തിനോ അതല്ലെങ്കിൽ ചൂത് കളിക്കോ ഒക്കെ വേണ്ടി ഒന്നും ദാനം നമ്മൾ ചെയ്യരുത്. ദാനാർഹന് അശ്രദ്ധമായിട്ട് അല്ലെങ്കിൽ അവഗണനയോടെയും നൽകിയാല് അത് താമസ ഗുണത്തിൽ വരുന്നതാ. അങ്ങനെയൊന്നുള്ള ദാനം ശരിയല്ല. 23 ശ്ലോകത്തിന്റെ അർത്ഥാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭം മുതൽ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്കു വേണ്ടി ഉരുവിട്ടുപോകുന്നു. ഇപ്പോ യജ്ഞം, യാഗം ഒക്കെ ചെയ്യണത് ബ്രാഹ്മണരാണ് അല്ലെ. അവര് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ആ യജ്ഞങ്ങളൊക്കെ ആചരണം കഴിഞ്ഞു കഴിഞ്ഞാല് ഓം തത് സത് എന്ന് ചൊല്ലും, പറയും. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് ഈ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ, അതായത് യു ആർ ദ അബ്സൊല്യൂട്ട് ട്രൂത്ത് എന്നാണ് ഭഗവാനോട്. ഭഗവാനാണ് അല്ലെ ഇവിടുത്തെ പരമസത്യം, ഭഗവാൻ മാത്രാണ്. അതാ പറയണത് ഓം തത് സത് എന്ന്. അപ്പൊ പ്രപഞ്ചത്തിന്റെ ബേസ് സൗണ്ടാണ് പ്രണവം അല്ലെ. ഇപ്പൊ സത്വഗുണത്തിൽപ്പെട്ടതാണെങ്കിലും യജ്ഞം, ദാനം, തപസ്, അന്നം ഇവ ഓരോന്നും പ്രകൃതിയുടെ ഗുണദോഷങ്ങളാല് മാലിന്യം പൂണ്ടിട്ടുണ്ടാവും. അപ്പൊ തത്വത്തെ ലക്ഷ്യമാക്കിയിട്ട് ഓം തത് സത് എന്ന ആ വേദ സൂക്തം ചൊല്ലി സമർപ്പിക്കുമ്പോൾ ആധ്യാത്മിക പുരോഗതി ഉണ്ടാവും. അതിനു വേണ്ടിയാണ് ഓം തത് സത് എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഓം തത് സത്ത് പറയാറുണ്ട് വൈദിക കർമ്മങ്ങൾക്കൊക്കെ ശേഷം. 24 അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. എല്ലാ മന്ത്രങ്ങളും ഓം എന്നാ തുടങ്ങുക അല്ലെ. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങള് എല്ലാം പരിപൂർണത നേടാനായിട്ടാണ് ഓം തത് സത് എന്ന് ഉച്ചരിക്കുന്നത്. ഭഗവാന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ് അല്ലെ, വിഷ്ണുവിന്റെ പാദകമലം ഒക്കെ. ഇപ്പോ നമ്മള് എന്നും നാമം ജപിക്കണം എന്ന് പറഞ്ഞു അല്ലെ. നാമം ജപിച്ചുകൊണ്ട് മറ്റു കർമ്മങ്ങൾ ചെയ്യരുത്. ഭഗവാനിൽ ഫോക്കസ്ഡ് ആയിട്ട് വേണം നമ്മൾ നാമം ജപിക്കാൻ. നമ്മുടെ എല്ലാ ശ്രദ്ധയും ഭഗവാനിലായിരിക്കണം. ഇപ്പൊ നമ്മൾ ഭഗവാനെ വിളിക്കുകയാണ് അല്ലെ, നാമം ജപിക്കുമ്പോ ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോ വിളിക്കുക. അങ്ങനെ വിളിക്കുമ്പോ ഭഗവാൻ വരും അല്ലെ. അപ്പൊ നമ്മുടെ വീട്ടിലൊരു VIP വരുമ്പോഴ് നമ്മള് എത്ര ശ്രദ്ധയോടെ വേണം അല്ലെ. അതുപോലെ നാമം കേട്ടാലേ ഭഗവാൻ വരും. അപ്പൊ നമ്മൾ ഭഗവാനിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മള് നാമം ജപിക്കണം. 25 ശ്ലോകം. തദാദിത്യനാഭിസന്ധായ ബലം യജ്ഞ തപക്രിയ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഫലം ഉദ്ദേശിച്ചിട്ട് അല്ലാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് യജ്ഞങ്ങള്, ദാനം, തപസ്സൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാവും. അങ്ങനെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശവും അത് തന്നെയാണ്. ഇപ്പൊ പൂജാരിമാരാല് മന്ത്രധ്വനിയോടെ നമ്മള് പൂജാതി കർമ്മങ്ങൾ ചെയ്യും, പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യും അല്ലെ. അതിലൊക്കെ ബന്ധനം ഉണ്ടാവാണ്ടിരിക്കാൻ
ഭഗവത് സന്തോഷത്തിനായിട്ട് ഓം തത് സത് എന്ന് പറയാം. ഇപ്പൊ ഭാവന, നമ്മുടെ ഭാവന എന്താണ്? ഇങ്ങനെ ഓരോ യജ്ഞം യാഗം ഒക്കെ ചെയ്യണ വേളയില് ഈശ്വരാർപ്പണമാണ് എല്ലാം, അല്ലെ? അപ്പോ ഭാവന ഈശ്വരാർപ്പണമാവുമ്പോള് സ്വർണത്തിന് സുഗന്ധം പോലെയാണ് ഓം കൂടെ പറയാം നമുക്ക്. വിശിഷ്ടമാണ് ഈ ഓങ്കാരം ഉറക്കെ ഉച്ചരിച്ചു കൊണ്ടുള്ള കർമ്മങ്ങള്. എല്ലാവിടും നിറഞ്ഞിരിക്കണ ഒരേ ഒരു ഈശ്വരൻ എന്നുള്ള ഭാവനയോടെ നമ്മൾ ഫലേച്ഛയൊന്നും കൂടാതെ തത്ത് ഉച്ചരിച്ചിട്ട് കർമ്മം അനുഷ്ഠിക്കുക. ചിത്തമടങ്ങുമ്പോൾ അനുഭവിക്കാൻ കഴിയണ ഒരു ഉണ്മ, അതാണ് ഈശ്വരൻ സത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തി 27 ശ്ലോകങ്ങളുടെ അർത്ഥാണ്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണ്. യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ ഭഗവാന്റെ പ്രസാദത്തിന്, അല്ലെ, ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടി ചെയ്യപ്പെടുന്നവയാണ്. അപ്പൊ നമ്മള് ഈ ഭഗവാനെ, ആ നിരപേക്ഷ തത്വം, അതായത് ആ പരമസത്യം, അതാണ് സത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കണേ. അതാ നമ്മളെല്ലാം ഈ യജ്ഞദാന തപസ്സുകളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഓം തത് സത് എന്ന് ഉച്ചരിക്കുന്നത്. ഗർഭാധാനം മുതല് മരണം വരെ മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട സംസ്കാര ക്രിയകള് വിധിവിഹിത കർമ്മങ്ങൾ എന്ന് പറയും. അത് ജീവാത്മാവിന്റെ ആത്യന്തിക മുക്തിക്ക് വേണ്ടി ചെയ്യണ പവിത്രീകരണ പ്രക്രിയകളാണ്. ഇവ ഓരോന്നിന്റെ ഒപ്പം ഓം തത് സത് പറയണം എന്നാണ്. ഭഗവാനില് പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം, അല്ലെ? ചെയ്യുന്നതെല്ലാം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം. അപ്പോഴാണ് നമ്മള് ഓം തത് സത് ചൊല്ലുന്നത്. അതിനു വേണ്ടിയാണ്. കൃഷ്ണ. 28 ശ്ലോകം. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ നജ തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇപ്പൊ ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം ഇല്ലാതെ ചെയ്യാണ് കർമ്മങ്ങള്, യജ്ഞം ദാനം തപസ്സൊക്കെ എന്ന് വെച്ചാൽ അതൊക്കെ അസത്ത് സത്തല്ല. അതൊക്കെ അസത്ത് ആണ്. ക്ഷണികങ്ങളായിട്ടുള്ള അത്തരം കർമ്മങ്ങള് ഈ ലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനമാവുകയുള്ളൂ. ഒരു കാര്യത്തിനും അത് ഉപകരിക്കില്ല. അപ്പൊ അതാ പറയണേ, ഭഗവത് പ്രീതിക്ക് അല്ലാതെ ചെയ്യുന്നത് ഒന്നും ഫലപ്രദമല്ല. നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങുക, അതാണ് ഈ അധ്യായത്തിന്റെ സന്ദേശം. ഇപ്പൊ അല്ലാതെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ചെയ്യുന്ന ഒരു കാര്യവും ഫലപ്രദമാവില്ല. അതിനെ അസത്ത് എന്നാണ് പറയുക. ഇപ്പൊ ഭക്തന് എന്താ ആഗ്രഹിക്കുക? ഒരു ഭക്തൻ ഭഗവത് സേവനത്തിന് അവസരം വേണം, അത് മാത്രമാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുള്ളൂ. വേറൊരു ആഗ്രഹവും ഭക്തന് ഉണ്ടാവില്ല. അതാ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തില് വരി ഉണ്ട്, അല്ലെ? എഴുതി, ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാത് ഭക്തിരഹൈതുകീ ത്വയി. അഹൈതുകമായിട്ടുള്ള ഭക്തി വേണം ഭഗവാനില്. ഒരു കാരണത്തിനും വേണ്ടിയിട്ടല്ല, കാരണമില്ലാതെയുള്ള ഭക്തിയാണ് വേണ്ടത്. അല്ലാതെ ധനം വേണ്ട, എനിക്ക് ജനങ്ങള് വേണ്ട, എനിക്ക് സുന്ദരി ആഗ്രഹമില്ല, പിന്നെയോ എത്ര മമ ജന്മനി ജന്മനീശ്വരേ, എത്ര ജന്മം ഉണ്ടെങ്കിലും ഭവതാർ ഭക്തി, ഭഗവാനില് ഭക്തി ഉണ്ടാവണം, ഭക്തി സേവനം ചെയ്യാനുള്ള അവസരം ഉണ്ടാവണം, അത് മാത്രമാണ് ആഗ്രഹം എന്നാണ്. ഇപ്പോ നമ്മള് നാമം ജപിക്കുക, അതാണ് അല്ലെ, കോൺസ്റ്റന്റ്ലി ചാന്റ് ഹരേ കൃഷ്ണ, അതാണ് ഇപ്പൊ നമുക്ക് ചെയ്യാനുള്ളത്. ഇപ്പൊ നമുക്ക് കുറെ ഇരുന്നിട്ട് ചൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ കുറച്ച് നടന്നൊക്കെ ചൊല്ലാം, അല്ലെ? പുറത്തൊക്കെ നടന്നിട്ട് ചൊല്ലാം. ഉറക്കെ ചൊല്ലുമ്പോള് മറ്റു ജീവജാലങ്ങളും കേൾക്കട്ടെ, അല്ലെ? മരങ്ങള് ചെടി കൊടികളൊക്കെ കേൾക്കട്ടെ, അവർക്കും ഉണ്ടാവും കുറച്ച് പുണ്യം നാമം കേട്ടാല്.
അല്ലേ? അപ്പൊ നമ്മള് ഒരുപാട് ഉറക്കെ ചൊല്ലണ്ട, ആൾക്കാര് പറയും ഭ്രാന്താന്ന്. അപ്പൊ കുറച്ച് ഉറക്കെ ചൊല്ലുക, എല്ലാ ചെടികൾക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. നമുക്കും അത് കേൾക്കണം. അപ്പൊ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം 3 നടക്കുന്നുണ്ട് നാമം നമ്മൾ ജപിക്കുമ്പോൾ. അത് മറ്റു ജീവികൾക്കും കൂടി ഉപകാരപ്രദമായാല് അത് കേമായി. പിന്നെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ചോദ്യോത്തരങ്ങൾ വായിച്ചോളൂ. എഴുതിയവര് വായിക്കൂ. ശ്ലോകം ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ആ ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? ആ അതല്ലേ മാതാജി? അതെ അതെ. അവര് ഈ 3 ഗുണങ്ങളിൽ ഏതില് പെടും? അവരിൽ കാണുന്നത്. ആ ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വിശ്വാസം. ഭഗവാനിലുള്ള ദൃഢവിശ്വാസം. അതാണ് ശ്രദ്ധ. ഓക്കെ. ശ്ലോകം 4 എന്താണ് പറയുന്നത്? സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതാക്കളെയും ആരാധിക്കുന്നു. അതെ. ഓരോ വേറെ മാതാജി വായിക്കണമെങ്കിൽ വായിച്ചോളൂ മാതാജി. വേണ്ട, മാതാജി വായിച്ചോ, നിങ്ങളാ വായിക്കണ്ട. നേരെ കൃഷ്ണ. ഓരോ ഗുണത്തിൽ ഉള്ളവരുടെ യജ്ഞം, അതല്ലേ മാതാജി 4ാമത്തെ ചോദ്യം അല്ലേ? ഭക്ഷണശീലങ്ങൾ. ഓരോ ആരോഗ്യത്തോടെയും സന്തുഷ്ടിയോടെയും സംതൃപ്തിയോടെയും വളർത്തുന്നതും ദീർഘായുസിനും ശരീരശുദ്ധിക്കും ബലം നൽകുന്ന രസവത്തും പ്രീതികരവും ആസ്വാദ്യമായ ഭക്ഷണമാണ് സാത്വികർക്ക്. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാരമാണ് രാജസികൾ ഇഷ്ടപ്പെടുന്നത്. അവർ ദുഃഖങ്ങൾക്ക് രോഗത്തിനും കാരണമാകുന്നു. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തത് സ്വാദ് നഷ്ടപ്പെട്ടവരും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണമാണ് താമസികൾക്ക് ഇഷ്ടം. അതെ. ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികരുടേത്. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞ രാജസിയുടേത്. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞ തമോ ഗുണികളുടെ. അതെ. ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലിച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഉചിതമല്ലാത്തവർക്കും അവിശുദ്ധമായ സ്ഥലത്തും അനാർഹരായവർക്കും നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെ അവജ്ഞതയോടെയോ നൽകപ്പെടുന്നതും താമസമാണ്. ഓരോ ഗുണത്തിലുള്ളവരുടെയും തപസ് ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചാൽ സാത്വികം. ബഹുമതിയും ആരാധന നേടാനോ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസം. അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ചെയ്യുന്ന തപസ് തമോ ഗുണമാണ്. 3 വിധം തപസ്സുകൾ ഏതെല്ലാം? ശാരീരികമായ തപസ്, വാങ്മയമായ തപസ്, മാനസികമായ തപസ്. ഓം തത് സത് എന്തിനെ സൂചിപ്പിക്കുന്നു? വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിടുന്ന മന്ത്രം. ശ്ലോകം 28 എന്താണ് പറയുന്നത്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അതെ. ഹരേ കൃഷ്ണ മാതാജി.
ആ, ഹരികൃഷ്ണ നന്നായി എഴുതിയിട്ടുണ്ട് മാതാജി. താങ്ക് യു. ഹരികൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ആ, മാതാജി, ഓം തത്സത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഞാൻ എഴുതിയിരിക്കുന്ന ഭക്തിപൂർവ്വം ചെയ്യുന്ന യജ്ഞം അനുഷ്ഠിക്കുമ്പോൾ അത് സത് തത് എന്ന് പറയുന്നു. ഞാൻ ആ, എഴുതിയ നിരപേക്ഷ തത്വമായ ഭഗവാന്റെ സവിശേഷ നാമധേയമാണ് ഓം തത്സത്. ആ, അതാണ് നമ്മൾ അതല്ല. സർവ്വതിന്റെയും പരിപൂർണത. ആ, അതെ. ഈ എല്ലാം ബന്ധനം ഉണ്ടാവാതിരിക്കാനും നമ്മളിപ്പോ യജ്ഞം, ദാനം, തപസ് ഒക്കെ ചെയ്യുമ്പോൾ അതില് കർമ്മബന്ധനം വരാതിരിക്കാനും ഭഗവാന്റെ സന്തോഷത്തിനുമായിട്ട് ഓം തത് സത് പറയാണ്. ആ യജ്ഞാണെങ്കിലും ദാനാണെങ്കിലും തപസ്സാണെങ്കിലും അതിനെ ഒന്നും കൂടെ പവിത്രീകരിക്കുക, ഒന്നും കൂടെ ഭഗവത് അർപ്പണമാക്കുക. അതാണ് അതിന്റെ ഉദ്ദേശം. ഓം തത് സത് പറയുന്ന അപ്പൊ നമ്മൾ ഈശ്വരാർപ്പണമായിട്ടാ ഇതെല്ലാം ചെയ്യണത്, അല്ലേ? അപ്പോ അതിന്റെ ഒന്നും കൂടി അതിനെ വിശിഷ്ടമാക്കാനാണ് ഒടുവില് ഓം തത് സത് എന്ന് നമ്മൾ ഉച്ചരിക്കണത്. അത് ടെക്സ്റ്റിൽ പറഞ്ഞ പോലെയാണെന്നുണ്ടെങ്കിൽ സ്മിത മാതാജി എഴുതിയ പോലെ എഴുതിയാൽ മതി. അതൊന്നും കൂടെ വായിക്കൂ സ്മിത മാതാജി. വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിടുന്ന മന്ത്രം. അങ്ങനെ എഴുതിയാൽ മതി മാതാജി. ഓക്കെ. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ലെവൽ 1 ക്ലാസ് കഴിയും നാളത്തോടെ. തൊട്ടടുത്ത ദിവസം ഒരു പരീക്ഷ, ചെറുതായിട്ടൊരു പരീക്ഷ ഉണ്ടാവും. ഭയപ്പെടൊന്നും വേണ്ട, സിമ്പിൾ ആയിട്ടേ ചോദിക്കുള്ളൂ. എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും മാതാജി? 15, 1 മാർക്കിന്റെ സിമ്പിൾ. 1 വേർഡ്. സിമ്പിൾ. ആ നിങ്ങളൊക്കെ എഴുതിയ വലിയ ആൻസറുകളാണ്. ആ ഓപ്ഷൻസ് ഉണ്ടാവോ മാതാജി? ആ ഉണ്ടാവും. പഠിച്ച 2 നാളെ കൂടെ മാതാജിനെ പഠിപ്പിച്ചേ. മാതാജിയുടെ പേരെന്തായിരുന്നു ഇപ്പം പറഞ്ഞ് വായിച്ച? മാതാജിയുടെ സ്മിത മാതാജി. സ്മിത. മാതാജി അടുത്ത ലെവലിലൊക്കെ അഡ്മിനായിട്ടും കൂടെ കേറണം കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സെക്കൻഡ് ലെവൽ ആവുമ്പോഴേ മണിഭൂഷിത മാതാജി പറഞ്ഞായിരുന്നു ഇങ്ങനെ നോക്കണം, ആരെങ്കിലും അഡ്മിൻ നോക്കണം സെക്കൻഡ് ലെവൽ ആവുമ്പോ. സെക്കൻഡ് ലെവൽ എപ്പോ സ്റ്റാർട്ട് ആവും മാതാജി? തൊട്ടടുത്ത ദിവസം. എക്സാം കഴിഞ്ഞ ഉടനെ എന്നല്ലേ പറഞ്ഞില്ലേ മാതാജി? അതെ. അപ്പൊ ഈ പോന്നവരുടെ കാര്യം ബുദ്ധിമുട്ടാവല്ലേ? നമ്മുടെ ക്ലാസ്സിൽ നിന്ന് എത്ര പേര് പോണുണ്ട്? ക്ലാസ്സിന്ന് ആരൊക്കെ പോന്നെ? എനിക്ക് ഇന്ദിര മാതാജി മാത്രമേ അറിയൂ, പിന്നെ സുധാ മാതാജി, ഞാന്. ഞാൻ പോണ്ട് മാതാജി, ഞാനും പ്രഭു ഉണ്ട്. സുധാ വിനോദ, പ്രഭു, ഞാന്, ഇന്ദിര മാതാജി. നമ്മുടെ കുഴപ്പമില്ല, ഫസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് കേറുന്നവരുടെ ഒക്കെ പ്രശ്നം അല്ലേ മാതാജി? കുഴപ്പമില്ല, മറ്റേവര് ഫ്രഷ് ആയിട്ട് കേറിയവർക്ക് അതിനകത്ത് ഇന്ദിര മാതാജിയെ ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ അറിയില്ല വേറെ ക്ലാസ്സിൽ നിന്നുണ്ടോന്ന്. ഉണ്ടെന്ന് തോന്നുന്നു വേറെ ക്ലാസ്സിൽ നിന്ന്. ഞാൻ പേരുകൾ ഒത്തിരി കണ്ടല്ലോ. ഫസ്റ്റ് ലെവലിലാണെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല, മണിഭൂഷണ മാതാജിയോട് ചോദിക്കുന്നില്ല. പിന്നെ ഫസ്റ്റ് ലെവല് സെക്കൻഡ് ലെവല് കേറി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്നോടെ കേറുമ്പോഴാണ് ശരിക്കും നമുക്ക് ഒന്നുകൂടി അതെ മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും. അത് നമുക്കൊന്നും അറിയില്ലല്ലോ. ആദ്യമായിട്ട് കേറിയിരിക്കുമ്പോ 1ാം ക്ലാസ്സിൽ പോയി. പിന്നെ ഇപ്പൊ നമുക്ക് ഇത്ര മനസ്സിലാവുന്ന എന്താന്ന് വെച്ചാല്, എനിക്ക് തോന്നിയത് ഉപദേശാമൃതമൊക്കെ പഠിച്ചില്ലേ നമ്മള്, അതൊക്കെ പഠിച്ചപ്പോ ഇത് കുറച്ചുകൂടെ മനസ്സിലാവുന്നുണ്ട് നമുക്ക്. പിന്നെ മാതാജി നമ്മൾ അതെല്ലാം പഠിച്ചു, പിന്നെ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഉപദേശാമൃതവും ഭക്തിരസാമൃതവും ഒക്കെ പഠിച്ചത് കൊണ്ടാണ്. അത് പഠിച്ചു കഴിഞ്ഞപ്പോഴാ നല്ല ദൃഢമായത്. അതെ തീർച്ചയായിട്ടും. പിന്നെ ഭാഗവതം പഠിക്കണം, അതിനകത്ത് ഇത് തന്നെയൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ തന്നെയല്ല, അപ്പൊ അതും കൂടെ ആയപ്പോ മനസ്സിലാവുന്നു. തീർച്ചയായിട്ടും. അത് ആദ്യം കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ വായും വെച്ചിരിക്കുവായിരുന്നല്ലോ ഫസ്റ്റ് ടൈം. ഇപ്പൊ മാതാജി കറക്റ്റ് എല്ലാം ഓരോന്നും പറഞ്ഞു തരുമ്പോ നമുക്ക് ശരിക്കും മനസ്സിലാവും. തീർച്ചയായിട്ടും പോയാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. ഇതേപോലെ പ്രശ്നം അതെ, തന്നെയാണ്. അതാ കിട്ടിയില്ലേ ഒരു വിഷമമാണ്.
ഞങ്ങളിപ്പോ ഫസ്റ്റ് കയറിയതുകൊണ്ട് ഞങ്ങൾക്കും കഷ്ടമായിട്ട് തോന്നണ മാതാജി. അതെ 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 ആദ്യം ആ. വേണ്ട മാതാജി, ഇനിയൊക്കെ ശരിയാവും. അടുത്ത രണ്ടാമത്തെ ലെവലാകുമ്പോൾ നല്ലോണം മനസ്സിലാവും മാതാജി, അതെ. സൂപ്പറായിട്ട് മനസ്സിലാവും. പിന്നെ അടുത്ത പുസ്തകം മൂന്നാമത്തെ ലെവലാകുമ്പോൾ പിന്നെ ഇതെല്ലാം അന്നേരം ഈസി ആകും അങ്ങ്. അതെ, നമ്മൾ ഇത് മൂന്നാമത്തെ ലെവൽ പഠിക്കുമ്പോ ഒത്തിരി ഇത് വരും, നമുക്ക് ഒത്തിരി നല്ല നോളജ് ഉണ്ടാവും ഇതിനെ ഞാൻ പറ്റി. ഭഗവത്ഗീത വായിച്ചിട്ടേ ഇല്ല മാതാജി, ഇപ്പോഴാ സ്റ്റാർട്ടിങ്. മാതാജി സെക്കൻഡ് ലെവലിൽ വായനയും കൂടെ കാണും അല്ലേ മാതാജി? കാണത്തില്ലേ? ഏ സെക്കൻഡ് ലെവലിൽ വായനയും കൂടി ഇല്ലേ 1/2 മണിക്കൂർ? അങ്ങനെയായിരുന്നു നേരത്തെ, എനിക്കിപ്പോ ആ അറിയില്ല. അങ്ങനെ ആയിരുന്നു, ഇപ്പഴില്ല മാതാജി. ഇല്ലേ? ഓ ഉം, ശരി. അപ്പൊ ഞങ്ങള് കയറി വായിച്ചിട്ടുണ്ട് അതിനകത്ത് ആളില്ലാത്തപ്പോ. അതെ. ഞങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് വായനയും വിവർത്തനവും ഉണ്ടായിരുന്നല്ലോ ഓരോ ലെസണിലും. ഇപ്പഴൊന്നും പക്ഷെ ഇല്ല. ഇല്ല അല്ലേ, അത് നല്ലതായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെയാണ്. സമയമായില്ലേ? ഹരേ കൃഷ്ണ, സമയായി. നാളെ കാണാം.